കണ്ണൂർ പയ്യന്നൂരിലെ രാധചേച്ചിയെ നിങ്ങളൊന്ന് പരിചയപ്പെടണം. സഞ്ചരിക്കുന്ന വായനശാല എന്നാണ് രാധചേച്ചി അറിയപ്പെടുന്നത്. അത് കുറെ പുസ്തകങ്ങൾ വായിച്ചത് കൊണ്ട് മാത്രമല്ല, അതിനൊരു കാരണമുണ്ട്. നിങ്ങൾ കണ്ടാലോ കേട്ടാലോ അത്ഭുതപ്പെടുന്ന ഒരു കാരണം. സഞ്ചിയിൽ നിറയെ പുസ്തകങ്ങളുമായി രാധേച്ചിയുടെ നടത്തം തുടങ്ങിയിട്ട് 20 വർഷം പിന്നിടുകയാണ്. 2002 ജനുവരി 5 തൊട്ട് ഇന്ന് വരെ യാതൊരു പരിഭവവും മടുപ്പുമില്ലാതെ നാട്ടിടവഴികളും നിരത്തുകളും താണ്ടി പുസ്തകങ്ങൾക്കൊപ്പം രാധേച്ചി സഞ്ചരിക്കുന്നു. ഇഷ്ടമുള്ള എഴുത്തുകാരുടെ പുസ്തകങ്ങൾ ഏതായാലും തേടിപ്പിടിച്ച് എത്തിച്ചു കൊടുക്കും. MTയുടെ 2 ആഴവും ബഷീറിന്റെ പാത്തുമ്മയുടെ ആടും SK പൊറ്റക്കാടിന്റെ ഒരു ദേശത്തിന്റെ കഥയും കമലാസുരയ്യയുടെ നീർമാതളവും മുകുന്ദന്റെ ഡൽഹിയും രാധേച്ചിക്കൊപ്പം മുറ്റം കടന്നെത്തിക്കൊണ്ടിരുന്നു. വായനക്കാരായ വനിതകൾക്കായി അവരുടെ വീടുകളിൽ പുസ്തകം നേരിട്ടെത്തിച്ചു കൊടുക്കുന്ന സഞ്ചരിക്കുന്ന ലൈബ്രറിയാണ് 56-കാരിയായ VP രാധ. പയ്യന്നൂർ താലൂക്കിലെ വെള്ളൂർ ജവഹർ വായനശാലയാണ് രാധയുടെ ജീവിതം മാറ്റുന്നത്. 7-ാം ക്ലാസ്സിൽ പഠനം നിർത്തി ജീവിക്കാൻ വീടിത്തൊഴിലാളിയായിരുന്ന രാധ പിന്നീടെപ്പോഴോ വായനയുടെയും എഴുത്തിൻ്റെയും ലോകത്തേക്ക് നടന്നെത്തുകയായിരുന്നു. വായനശാലയിൽ വനിതാ ലൈബ്രറിയനായി എത്തിയതായിരുന്നു. വീടിത്തൊഴിലിനു പുറമെ മറ്റൊരു ജോലി കൂടി ആവശ്യമായിരുന്ന ഘട്ടത്തിലാണ് വൈകുന്നേരങ്ങളിൽ വായനശാലയിലെത്തിയത്. അപ്പോഴൊക്കെ റേഡിയോ കവിതകളും നാടകങ്ങളും സമകാലിക വാരികകളിലെ എഴുത്തുകളും സ്വാധീനിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ചെറിയ തോതിൽ എഴുത്തൊക്കെ തുടങ്ങുന്നത്. കവിതകളായിരുന്നു കൂടുതൽ ഇഷ്ടം. വാരികകളിൽ വരുന്ന സൃഷ്ടികളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അറിയിക്കുന്ന കത്തുകളും എഴുതി അയക്കാറുണ്ട്. അങ്ങനെയാണ് ആദ്യമായി എഴുത്ത് അച്ചടി മഷി കൊള്ളുന്നത്. അതൊക്കെ വലിയ സന്തോഷം നൽകുന്ന കാര്യങ്ങളാണെന്ന് രാധേച്ചി പറയുന്നു. ഞാനൊരു 2002 മുതലാണ് ജവഹർ വായനശാല വനിതാ മൊബൈൽ ലൈബ്രറി തുടങ്ങിയത്. ആ സമയത്ത് ഞാൻ വായനശാല കമ്മിറ്റി അംഗമായിരുന്നു. ആ വായനശാല ഒരു വനിതാ ലൈബ്രറിനെ അന്വേഷിച്ചപ്പോൾ ഞാനതിൽ അപേക്ഷ കൊടുത്തു. കാരണം ഞങ്ങൾ ദിനേശ് വീട്ടിൽ തൊഴിലാളിയായിരുന്നു. ആ സമയത്ത് കമ്പനിയിൽ പണി കുറവായിരുന്നു. അപ്പോൾ ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു തൊഴിലും കൂടി എനിക്ക് ആവശ്യമായിരുന്നു. ആ സമയത്ത് വായനശാല എന്നെ സഹായിച്ചു എന്ന് പറയാം. ഈ തൊഴിൽ വന്നിട്ട് 300 രൂപയായിരുന്നു ആ സമയത്ത് മാസ വരുമാനം. എങ്കിലും അതും ജീവിതത്തിന് ഒരു പിടിപൊടി ആയിരുന്നു ആ സമയത്ത്. അങ്ങനെ വായനയിലേക്ക് പുതിയ മെമ്പർമാരോ വനിതാ മെമ്പർമാരോ ചേർത്തു. അങ്ങനെ വനിതാ മെമ്പർമാർക്ക് പുസ്തകം എടുക്കാൻ താല്പര്യമായിരുന്നു. കാരണം ആദ്യം ഒരു മനസ്സിനൊരു ഇതെങ്ങനെ കൊണ്ടുപോകും എന്നൊരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷെ പിന്നെ വായനക്കാരെ സമീപിച്ചപ്പോൾ നല്ലൊരു ആത്മവിശ്വാസം നേടി. അങ്ങനെ ഇത്രയും ഒരു 10-20 വർഷമായി ഇത് കൊണ്ടു നടക്കുന്നു. പക്ഷേ മാനസികമായിട്ട് ഈ ജോലിയോടൊരു മടുപ്പുമില്ല. കാരണം വായനക്കാർ കുറച്ചാളുകൾ ഒഴിഞ്ഞ് പോകുന്നുണ്ടെങ്കിൽ പുതിയ പുതിയ വായനക്കാർ വരുന്നുണ്ട്. പുതിയ പുതിയ പുസ്തകങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്, പഴയ പുസ്തകങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. നോവലുകളാണ് അധികം വായിക്കുന്നത്, എല്ലാത്തരം നോവലുകളും വായിക്കുന്നുണ്ട്. നന്നായിട്ട് വനിതകൾ പുസ്തക ചർച്ച നടത്തുന്നുണ്ട്. പുസ്തകങ്ങളെക്കുറിച്ചും നല്ല രീതിയിൽ അഭിപ്രായം പങ്കുവെക്കാൻ വനിതകൾ ഇന്ന് താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇപ്പം ഞായറ ഒരു കാറമൽ ഭാഗത്ത്, കാറമൽ സൗത്ത്, നോർത്ത് എന്ന് പറഞ്ഞിട്ട് രണ്ട് ഭാഗത്തേക്കൂടി റോഡിൽ പടിഞ്ഞാറ് പോകുന്നുണ്ട്. പിന്നെ ഈച്ചിലാമ്പയിൽ വായനശാലയുടെ പരിധി വിട്ടിട്ട് ഇപ്പം ഞങ്ങൾ പോകുന്നുണ്ട്. ഇപ്പം തെരു കിഴക്കമ്പാട് ചേനോത്ത് ഭാഗത്ത് പോകുന്നുണ്ട്. അങ്ങനെ ഒരു വലിയ ഏരിയ ആണ് ജവഹർ വായനശാലയുടെ ഏരിയ, വലിയൊരു ഏരിയ. അല്ല, എന്തായാലും ഇപ്പം അധികം ആവശ്യപ്പെടുന്നത് ആളുകൾ പുതിയ വായനക്കാരെ പുസ്തകം ഒരിക്കലും വായിച്ചു നല്ല അധികം ആവശ്യപ്പെടുന്ന പഴയ എഴുത്തുകാരുടെ പുസ്തകങ്ങളാണ് അധികം വായനക്കാർ ഇന്നും ആവശ്യപ്പെടുന്നത്. അധികം നോവലുകളാണ്, പിന്നെ കഥകളും കവിതകളും ലേഖനങ്ങളും ഓർമ്മക്കുറിപ്പുകളും ആത്മകഥകൾക്കും ഒരുപാട് ആവശ്യക്കാരുണ്ട്. ആത്മകഥകൾ ഓർമ്മക്കുറിപ്പുകളെല്ലാം ഇപ്പൊ അധികം ആൾ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാൽനടയായിട്ട് തന്നെയാണ് പോക്ക്. ഒരു ഞായറാഴ്ച ദിവസം ഒരു അതിന് എന്റെ ജോലി പൊതു ഒഴിവ് ദിവസമാണ്. പൊതു ഒഴിവ് ദിവസം വീടുകളിൽ എല്ലാവരും ഉണ്ടാകും. അതുകൊണ്ട് പൊതു ഒഴിവ് ദിവസങ്ങളിൽ എന്റെ ജോലി കൂടുതലാണ്. ദിവസം 6 ദിവസം ജോലി പോകുന്നുണ്ട്. ഞായറാഴ്ച ദിവസം കൂടുതൽ നടക്കും, അത് മറ്റുള്ള ദിവസങ്ങളിൽ കുറച്ച് നടക്കും. വൈകുന്നേരങ്ങളിൽ കുറച്ച് മാത്രം നടക്കും. ഞായറാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം വരെ നടക്കാറുണ്ട്.